ഹലോ ഫ്രണ്ട്സ്, വേനൽക്കാലങ്ങളിലെ കവുങ്ങ് പരിപാലനം അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഇപ്പം വെയിൽ നന്നായിട്ട് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ സമയങ്ങളിലാണ് നമ്മൾ ഈ നന്നായിട്ട് കിളച്ചിടണം. തോട്ടങ്ങൾ നന്നായിട്ട് കിളച്ചിടുമ്പോൾ അതിൽ നീർവാഴ്ച ഉണ്ടാവുമെന്ന് പറയുക. അതായത് വേനൽക്കാലങ്ങളിൽ നനയ്ക്കുന്ന തോട്ടങ്ങളാണെങ്കിലും അല്ലെങ്കിലും നന്നായിട്ട് കിളച്ചിടണം. അത് നന്നായിരിക്കും. പിന്നെ അതിന് ശേഷം നമുക്ക് തോട്ടങ്ങളിൽ ഈ മരത്തിലൊക്കെ അതായത് ചുണ്ണാമ്പും തുരിശും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പശയും കൂടെ ചേർത്ത് നമ്മൾ മരത്തിലെല്ലാം അടിച്ചു വെക്കണം. ചെറിയ തൈകളിലെല്ലാം ഇലയിലും തളിക്കണം. തുരിശും കുമ്മായും നന്നായിട്ട് തളിക്കണം. ചുണ്ണാമ്പ് മേടിച്ച് നമുക്ക് നീറ്റി റെഡിയാക്കാവുന്നേ ഉള്ളൂ. അതിന് നമുക്കൊരു വീഡിയോ നമ്മൾ അടിക്കുമ്പോൾ നമ്മൾ ചെയ്ത് കാണിക്കും. കാരണം ഇപ്പോൾ നമ്മൾ ഈ കിളച്ചിടുന്ന അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് ഒരു കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്ക് മരത്തിലെല്ലാം വൈറ്റ് അടിച്ചിടണം. അതിന് ശേഷം ഒരു നമ്മൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മൾ നന തുടങ്ങും. അതിന് മുന്നേ സൗകര്യമുള്ളവർക്കാണെങ്കിൽ നനയ്ക്കാവുന്നതാണ്. അതായത് വേനൽക്കാലങ്ങളിൽ നന്നായിട്ട് നോക്കുന്ന അതേപോലെ ഇരിക്കും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേഷൻ വരുന്നതായിരിക്കും. പുതിയ വീഡിയോകൾ നമുക്ക് കവുങ്ങ് പരിപാലനത്തെക്കുറിച്ചിടാം. അപ്പോൾ ഓക്കെ, താങ്ക് യു.